എന്നറിഞ്ഞിട്ടും നിനക്കെങ്ങനെ ഇത്രമേൽ ക്രൂരമായി ചിരിക്കാൻ കഴിയുന്നു? വാക്കുകൾ കൊണ്ട് നെഞ്ചിൽ കുത്തി നോവിക്കാൻ നിനക്ക് വലിയ കരുത്ത് വേണ്ടതിരിക്കെ. കാരണം ആ നെഞ്ചിൽ നിനക്കായി മാത്രം തുറന്നിട്ട പ്രണയത്തിന്റെയും വിശ്വാസത്തിന്റെയും വാതിലും ഉണ്ടായിരുന്നു. മറുത്തു പറയാനാവാത്തതല്ല, നീ തന്ന വേദനകളിൽ എന്റെ മൗനം പിടയുന്നതാണ്. ബാലേട്ടാ, നമസ്കാരം. അത്രമേൽ ആഴങ്ങളിൽ നീ എന്നെ തൊട്ടറിഞ്ഞിരുന്നു. എന്നിട്ടും ഒടുവിൽ നീ തിരഞ്ഞെടുത്തത് എന്റെ ആത്മാവിനെ തന്നെ കീറിമുറിക്കുന്ന വാക്കുകളാണ്. ഉള്ളിലെ പിടച്ചിൽ പുറത്തു പറയാനാവാതെ ഞാൻ ഒരുങ്ങുമ്പോൾ നോവിക്കാൻ മാത്രം നിനക്ക് തന്ന ഈ കരുത്ത് അതെന്നെ സ്നേഹിച്ചതിന്റെ ബാക്കിയാണ്. എന്റെ മൗനത്തിന്റെ അർത്ഥം ധീരത്വമല്ല, നിന്റെ വാക്കുകൾ ഏൽപ്പിച്ച അഗാധത്തിൽ ഹൃദയം സ്തംഭിച്ചു പോയതാണ്. എവിടെ തൊട്ടലാണ് ഞാൻ കൂടുതൽ വേദനിക്കുക എന്ന് നിനക്ക് നന്നായി അറിയാം. ആ അറിവിനെ തന്നെ എന്നെ തകർക്കാൻ നീ ഉപയോഗിച്ചുവല്ലോ. ഇത് വേദനയെ പറ്റി ഞാൻ എഴുതിയ ചെറിയ 2 വരികളാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാലേട്ടാ, എന്ത് വിശേഷമൊക്കെ? ലൈവില് ടുഗറിൽ കയറാൻ പറ്റുമെങ്കിൽ കയറി വാ, ലിങ്ക് ഉണ്ട്. ഇതൊക്കെ ഞാൻ എഴുതിയ വരികളാണ് ഇപ്പൊ. എന്റെ എഴുത്തുകളാണ് ഇതൊക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. നാളെ ഇതുപോലെയുള്ള ഫുള്ള് എഴുത്തുകളും വരികളും മാത്രമായിട്ട് എന്ത് ചെയ്യാം, കിടന്നു അല്ലേ? ഉറങ്ങിയിട്ടില്ലായിരുന്നു എത്ര നേരമായിട്ട്. ഒരു പ്രണയ കവിത പറഞ്ഞിരുന്നു. കവിത കേട്ടോ. ഞാൻ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എൻ ഹൃദയം നിനക്കായി മാത്രം തുടികൊട്ടുന്നു. നിൻ കൺകളിൽ വിരിയുന്ന കവിതയും ആ ചുണ്ടിൽ പൊഴിയുന്ന പുഞ്ചിരിയും എൻ പ്രാണനിൽ അണിഞ്ഞു ചേർന്നവയാണ്. എപ്പോഴും കാന്തി കുളുമ്പുന്ന നിൻമിഴികളും നനവാർന്ന ചൈതന്യം നിറയുന്ന നിൻ മുഖവും മരിക്കുവോളം എനിക്കെങ്ങനെ മറക്കാൻ കഴിയും? നിദ്രയിലും ഉണർവിലും എന്റെ ഹൃദയത്തോളം നിന്റെ ഓർമ്മകൾ മാത്രമാണ്. നിന്റെ അധരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിയും അതിലൊളിഞ്ഞിരിക്കുന്ന കവിതയും ഞാൻ അത്രമേൽ പ്രണയിക്കുന്നു. നനവാർന്ന ചൈതന്യം തുളുമ്പുന്ന നിന്റെ കാന്തിമിഴികളും ആ വർണ്ണ മനോഹര മുഖവും എന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവില്ല, ഒരിക്കലും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം വേഗം കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും. ഞാൻ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എൻ ഹൃദയം നിനക്കായി മാത്രം തുടികൊട്ടുന്നു. നിന്നധരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിയും അതിലെ ഒളിപ്പിച്ച ആ കവിതയും ഞാൻ അത്രമേൽ പ്രണയിക്കുന്നു. ഒക്കെ നമ്മുടേതായ സ്വന്തം വരികളാണ് കേട്ടോ. കോപ്പികളില്ല, ഇത് എവിടുന്നും കോപ്പില്ലാത്ത. എപ്പോഴും കാന്തി തുളുമ്പുന്ന നിൻമിഴികളും ചൈതന്യം കാത്തു സൂക്ഷിക്കുന്ന നിൻ മുഖവും എൻ ജീവനുള്ള നാൾ വരെ മറക്കുവാൻ എനിക്കൊരിക്കലും കഴിയില്ല. നിദ്രയിലും ഉണർവിലും എന്റെ ഹൃദയം നിനക്കായി തുടികൊട്ടുന്നു. നിന്റെ അധരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിയും അതിൽ നിറയുന്ന കവിതയും എന്നെ മോഹിപ്പിക്കുന്നു. എപ്പോഴും കാന്തി തുളുമ്പുന്ന നിൻമിഴികളും നനവാർന്ന ചൈതന്യം തുളുമ്പുന്ന നിൻമുഖവും എന്റെ ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല, മാഞ്ഞു പോകില്ല. ബാലേട്ടാ, നിങ്ങൾ പോയോ? വേറെ ആരൊക്കെയോ ഉണ്ട്. ഇനിയുണ്ട് അടുത്ത വരികൾ പ്രണയ കവിതയിൽ. ഇത് രൂപകല കവിത ഒന്നല്ല, ഇത് എന്റെ വരികളാണ്. ഇത് രൂപകലയാ? ഞാന് ആരാ പറഞ്ഞു? ഇതൊക്കെ ഞാൻ എഴുതിയതാണ്. രൂപകല ഞാൻ കാണാറേ ഇല്ലല്ലോ. ഞാന് കൊറേ അവിടെ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളുണ്ട്. പിന്നെ എങ്ങനെയും ഞാൻ ആളുടെ ഇതൊക്കെ ഞാൻ എന്റേതായ ഇതിലൂടെ ഞാൻ അറിയാതെ അറിയാതെ വന്ന ലോകം. അറിയാതെ അറിയാതെ വന്ന ലോകം. വേറെ ഒന്നും. എപ്പോഴാണ് ഞാൻ നിനക്കാരും അല്ലാതായത്? ഞാനൊരു കഥ പറഞ്ഞു തരാം, ചെറുകഥയാണ്. ആരായിരുന്നു ഞാൻ? ആരായിരുന്നു